എന്തിനാ ഇങ്ങനെ മൂടി പതിക്കുന്നത്? എന്നായാലും അത് ഞാൻ കാണേണ്ടത് തന്നെയല്ലേ. പുറത്തു പോ. കോപിക്കല്ലേ എന്റെ മോളെ, ഞാൻ ഈ ഷോൾ വരാൻ വേണ്ടി വന്ന നിനക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞ് നെയ്പ്പിച്ചതാ. നീ നോക്ക്. ഇതിനൊക്കെ പകരം വീട്ടിൽ ഞാൻ എന്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ. இந்த தோல் மசல்ஸ் எல்லாம் நல்லா உடைச்சு விடு. இந்த மீனாட்சி தேடி ஓடி ஓடி உடம்பெல்லாம் வீங்கி போச்சு. அம்மா, நான் மீனு அக்காவ கிட்ட போயிட்டமா? உனக்கு படிக்கிறதுக்கு ஒண்ணுமே இல்லடி. எல்லாம் படிச்சாச்சு. ஃபர்ஸ்ட் கிளாஸ் கேடக்கு. ஃபர்ஸ்ட் கிளாஸ். அப்படினா போப்போ. மீனாட்சி வந்த உடனே போய் ஒட்டிக்கு வா. சக்கரே பத்த ஈ மாதிரி. அது அன்படி அன்பு. அம்மா எங்கடி? அப்பாவே என்ன தேச்சிட்டு இருக்காங்க. അതെ, എന്നെ ഇട്ട് ഉരുട്ടിയത് മതി. വെള്ളം തിളച്ച് മറിയ, വന്ന് കുളിക്കാൻ നോക്കാം. ആ കേട്ടിങ്ങളാത്ത, ഏത് സഞ്ചാലും അക്കാക്ക് പിടിക്കാത്. എനക്ക് പിടിക്കും, അത് പോരാതാ. അത് പോരാതാ. മച്ചാ, ആരതേ? என்னடா மாரியப்பா, ஒரு வாரமா இந்த பக்கம் காணோம். மச்சான், அதை மறந்துட்டியா நீ? அப்படி சொல்லாதீங்க மச்சான். கொஞ்சம் கூட சரியில்லை. என்னடா, நான் இவருக்கு என்ன போறது உனக்கு பிடிக்கலையா? அதில்லக்கா, மீனாட்சி சில்க்ஸோட எல்லா பப்ளிசிட்டியும் சேர்றது நம்ம முத்து பாண்டி தானே. ஊர்ல எத்தனையோ கல்யாணத்துக்கு அவ அலங்காரம் பண்ணிருக்கு. இப்ப மீனாட்சியோட கல்யாண அலங்காரத்துக்கு ஏதோ மலையாளத்தம்மாருக்கு ஓர்டர் கொடுத்த கேள்விப்பட்டேன். அதுவா? எல்லாம் என் தங்கச்சி தேவநாயகியோட ஏற்பாடுதான். முத்துப்பாண்டி முகத்துல நாய் நீ எப்படி முழிக்க மச்சா? முழிக்கிறதா வருது, கிழிக்கிறதா வருது. டேய் புலி, பதுங்கிறது எதுக்கு? பாயறதுக்கு தான். நம்ம சரவண மீனாட்சி கழுத்துல தாலி கட்டட்டும், பின்ன நான் சொல்றதுக்கு அப்புறம் ஒரு கால் தேவநாயகி முன்னோட்டு வைக்க மாட்டேன். சின்ன வயசுல அண்ணா ரொம்ப பயந்தாவா அழுக்கு. அல்ல, நீங்க குளிக்காத எண்ணெய் ஒழிஞ்சு கிண்ணாரம் பண்ணிருந்தாலே வெள்ளத்தின் சூடு காத்து நிக்கல, பின்ன சூடு போய் பண்ண எந்த மேக்கெட்டு கருது. அல்ல, புன்னார மச்சான் எத்திட்டுண்டல்லோ. மச்சான பாத்துட்டு போகலான்னு வந்தேன். அப்ப இன்ன என்ன போகும்? அல்ல, எந்தா நின்ற கையில விரல்? விரல். அது எனக்கு மனசிலாயி. அவன் கையில எந்தா? அது வந்து வேண்ட வேண்ட உருளண்டா. மச்சானே குடிப்பிக்கானுள்ள வரவும் போக்கும் அது என் வேண்டாம் ஞாபகம் பண்ணிட்டுள்ளதா? ஏன் தம்பி இங்க வருவா போவா அது கேக்குறதுக்கு இங்க யாருக்கும் அவகாசம் இல்ல. அவகாசத்தை பத்தி பறைய, நீ ஆரடி சக்கரவர்த்தி? நீ ஆரடி சக்கரவர்த்தி? வேண்ட, அவகாசம் பறந்துள்ள வழக்கம் கூட வேண்ட. ரெண்டு கணக்கா, நான் பல பிராசம் கூட்ட சொன்னேன். நான் பல பிராசம் கூட்ட சொன்னேன் பாட்டில இங்க வரக்கூடாதுன்னு. எனக்கு இந்த ரெண்டு விசிக்கு வந்து வேண்டாம். போட அவளையே அவுட்டோவிசி கொண்டு போய் மச்சான். போயாச்சு. முத்துப்பாண்டி, என்ன தாங்க முடியலடா, மனசுக்குள்ள எவ்வளவு வேதனை இருக்குன்னு தெரியுமா? என்ன இந்த மாதிரி எங்களுக்கு ஐடியா சொல்லி கொடுக்கற, நீங்களே இப்படி மனசு உடைஞ்சு போலாமா? ஆமா, மீனாட்சி எனக்கு பொண்டாட்டியாக வர்றது எவ்வளவு நாளா கனவு கண்டுட்டு இருக்குன்னு தெரியுமா? அவளை தூக்கிட்டு வாங்கண்ணே, யாருக்கும் தெரியாம அந்த ஏகாம்பரநாதர் கோவிலுக்கு கொண்டு தாலி கட்டிடலாம். கெட்டு வேண்டா, நேரம் வரட்டும். முதல்ல மீனாட்சி கல்யாணத்துக்கு அலங்காரம் செய்ய இங்க எவனும் வரக்கூடாது. நீங்க தைரியமா இருங்கண்ணா, எந்த மலையாளத்தானும் இந்த காஞ்சிபுரம் பார்டர்ல கால் எடுத்து வைக்க மாட்டான். ஆமா, நம்ம கிட்ட ஆள் இருக்கண்ணே, வெட்டி புதைக்க சொன்னா போதும், புதைச்சிடுவேன். முதல்ல அதே செய், பாக்கி அப்புறம் பாத்துக்கலாம். வேகம் ஆகட்டே, இவ்விடம் தொட்டே நம்ம ஓவர்டேக் செய்து தொடங்கணும். நீ பறையுன போல வண்டிக்கு பிக்கப் இல்லடே. இது ஒரு தொடக்கம் மாத்திரம். ഏതോ ആക്രി കിടന്ന് സെക്കൻഡ് ഹാൻഡ് പാട്ടവണ്ടി മേടിച്ച് ഇറങ്ങിയിരിക്കുക, വെച്ച് കേറ്റിപ്പിടി എന്നാ. അമ്മാരെ പൊടി പോലും കാണരുത് നമ്മുടെ പുറകില്. അവന്മാര് പോട്ടടാ, പോയാലും എവിടം വരെ പോവാന? നീ ആ കാഞ്ചിയെ വിളിച്ച് കൃത്യമായിട്ട് എവിടെ വരണ്ടെന്ന് ചോദിക്കും. ഹലോ, ആ ഇത് സി എം ആ, അമൃതവല്ലീശ്വരം കോവില്. എത്ര കിലോമീറ്റർ? 10. ഓക്കെ ഓക്കെ. അമൃതവല്ലീശ്വരൻ ക്ഷേത്രം ബോർഡറിൽ ചെന്നിട്ട് 10 കിലോമീറ്റർ റൈറ്റിലോട്ട് പോണം. വേഗം ചവിട്ടിവിട്, അവന്മാർ എത്തുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തണം.
ഞാനൊന്ന് തൊഴുതിട്ട് വരാം, വരുന്നോ? ഇല്ല, എന്റെ കാര്യം കൂടെ നീ അങ്ങ് പറഞ്ഞാ മതി, അങ്ങനെ നിന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവും. ഈ നാട്ടിൽ എവിടെ നോക്കിയാലും അമ്പലങ്ങളാ. ആ കാഞ്ചി പറഞ്ഞ സ്ഥലം ഇത് തന്നെ ആണോടെ? ഉറപ്പാ, നല്ല മഴക്കോളം. നീ ആ കണ്ണാടി ഒന്നും ഊരിയേ. സോറി, ഒരു കോളം. എന്തൊരു പ്രകൃതി രമണീയമായ സ്ഥലം, എത്ര ശാന്തസുന്ദരമായ അന്തരീക്ഷം. കുറച്ച് സ്വാമിമാരെ സംഘടിപ്പിച്ച് ഇവിടെ ഒരു ആശ്രമം തുടങ്ങിയ ഓടോടെ വേണ്ട അല്ലേ? ഇനി ഇവിടെ മുതൽ വച്ചടി കയറ്റമായിരിക്കും എന്റെ മനസ്സ് പറയുന്നത്. വണക്കം വണക്കം. മീനാക്ഷി കല്യാണത്തിക്ക് അലങ്കാരം ചെയ്യ കേരളാവിലിരുന്ന് വന്നവങ്ക നീങ്ക തന്നെ? ഞങ്ങൾ തന്നെ. ന്യൂ ഫ്രണ്ട്സ് ഗ്രൂപ്പ്. ഞാൻ മാനേജർ സി എം പ്രേമചന്ദ്രൻ. ഇത് ഞാൻ അതിന്റെ എം ഡി നജീബ്. നജീബ് അയ്യങ്കാരാ. ക്ഷേത്ര പരിസരമായതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞതാ. തമിഴന്റെ ആദിത്യ മര്യാദ കണ്ടില്ലേ? കുറച്ചുകൂടെ വലിയ ഹാരം ഇടാമായിരുന്നു കേട്ടോ. വേറെ എന്തെങ്കിലും ചടങ്ങ്. ഇതെന്താ, ഒരു കാര്യം ഇല്ലാതെ അടിക്കുന്നോ? എന്താ കാര്യം? എന്താ കാര്യം? ചൊല്ലിക്കൊടുക്കണ്ട. ഞാൻ അടിക്കരുത്. ഞാൻ കേരളത്തിലെ വലിയ റൗഡി. അയ്യോ പാവം, ഞാനത് കാപ്പാത്തുന്നോ? ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ റൗഡിയല്ല, ആരുമല്ലോ. എടുക്കല്ലേ, അയ്യോ അയ്യോ, ഞാനൊരു പാവാണ്, എടുക്കല്ലേ. വയ്യ, അയ്യോ ഒന്നും ചെയ്യല്ലേ. അയ്യോ രജിക്കാരെ അടിക്കല്ലേ. ഞാനിപ്പോ ചാവ്. നമുക്ക് പോവാ രജിക്ക, പോവാ. ഞങ്ങളെ തൂക്കിട്ട് വാങ്ങടാ. അയ്യോ അവരെ ഒന്നും ചെയ്യല്ലേ. ഞാൻ ലേറ്റായില്ലോ. കവർ നിർത്തേ, നല്ല വീതിയുള്ള പുറം മലയിന്റെ അകത്തേക്ക് നികരെ. ആ കാർ നോക്കിപ്പോ. ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ ഒടിച്ച്, ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ കറക്കിട്ട് ഒഴിയടാ. അക്ക, ഞാൻ അവർക്ക് കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ട് വരട്ടുമാ? അയ്യോ യാർ എന്നാന്ന് തരിയമ്മ പഠിക്കും.
അച്ചുവേട്ടനില്ലെങ്കിൽ കാണാമായിരുന്നു. ഈ മാലക്ക് വരെ റീത്ത് വെക്കേണ്ടി വന്നേനെ. ഒന്നും കാണാനില്ല, ഞങ്ങൾ രണ്ടുകൂടി എല്ലാത്തിനും ഇടിച്ച് നേരത്തേരാടിയെ ഞാൻ ചവിട്ട് കൊടുക്കുന്നതിന് ശ്രദ്ധിച്ചു. ഇപ്പൊ അറിയില്ല മൂന്നിന്റെ ഇതുപോലെ ഒരു അടി കണ്ടിട്ട് കൊറേ നാളായി. അത് ശരി, അടി കാണാനല്ലോ ഞങ്ങൾ കാഞ്ചീപുരത്തേക്ക്. കാഞ്ചീപുരം അല്ല, സുബ്രഹ്മണ്യപുരം സിനിമയിലെ സുബ്രഹ്മണ്യപുരമാ. തല എപ്പോഴാ പോണെന്ന് അറിയാൻ. ക്ഷമിക്കണം, നിങ്ങളെ ഇങ്ങോട്ട് വരാൻ എന്നെ കൊണ്ട് പറയിച്ചതാ. ഇല്ലെങ്കിൽ എന്റെ തല അവന്മാരെടുക്കും. മുത്തുപ്പാണ്ടി അവന്റെ ആൾക്കാരുമാണ്. ഏതാ ഈ മുത്തുപ്പാണ്ടി? മീനാക്ഷി സിൽക്സിന്റെ പരസ്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന ഇവിടുത്തെ ഇവന്റ് ഗ്രൂപ്പിന്റെ മുതലാളി. മീനാക്ഷിയുടെ കല്യാണത്തിന്റെ അലങ്കാരങ്ങൾ അവന്മാരെ ഏൽപ്പിക്കാത്തന്റെ വൈരാഗ്യം തീർത്തതാ. അതിന് വൈരാഗ്യം തീർക്കുന്നത് മുതലാരോടല്ലേ, ഞങ്ങളോടാ. അതെ, പല ടൈപ്പ് തല്ലുകൊണ്ടിട്ടുണ്ട്. മാലയിട്ട് സ്വീകരിച്ച് തല്ലുകൊള്ളുന്ന ഇത് ആദ്യമായിട്ടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു മാല, അവന്റെ അമ്മായിയമ്മയുടെ മാല. എന്തായാലും കാര്യമായിട്ടൊന്നും പറ്റില്ലല്ലോ. വരൂ, നമുക്ക് മീനാക്ഷി ബംഗ്ലാവിലോട്ട് പോവാം. വേണ്ട വേണ്ട വേണ്ട, തല്ലു വാങ്ങിയിട്ടുള്ള പണി ഞങ്ങൾക്ക് വേണ്ട. അതെ, വന്നിറങ്ങിയപ്പോഴേ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇവന്റ് കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥ? ഈ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് പേടിത്തൊണ്ടന്മാർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല. പിന്നെ കളറിപ്പയറ്റ് നടത്തി കൈയും കാലും ഓടിക്കുന്നതല്ലേ ഇവന്റ് മാനേജ്മെന്റ്. എന്തായാലും ന്യൂ ഫ്രണ്ട്സിന് അതിന്റെ ആവശ്യമില്ല. അതിനെന്തി വണ്ടി കയറും? എന്തെങ്കിലും പറ്റിയോ? ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ? അല്ല, അങ്ങനെ അങ്ങ് പോയാലോ? ആണത്തോ ഇല്ലാത്തവന്മാര് പോട്ടെന്ന്. അച്ചൂട്ടി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെച്ച ചരിത്രമില്ല. ഈ ഇവന്റ് മുഴുവൻ ഒറ്റയ്ക്ക് നിന്ന് നടത്താൻ ഫ്രണ്ട്സ് ഗ്രൂപ്പ് തയ്യാറാ. അയ്യടാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇതൊന്ന് അറിയാൻ വേണ്ടി എന്റെ അജീബ് കാലൊന്ന് പിന്നോട്ട് ചവിട്ടിയത്. അതെ, പിന്നോട്ട് അല്പം ചവിട്ടിയതേ മുന്നോട്ട് ആഞ്ഞു ചാടാനാ. എന്നാ നാല് കാലും പൊക്കൊന്ന് കുതിച്ച് ചാട്, കാണട്ടെ. എവിടെയാണോ മീനാക്ഷി ബംഗ്ലാവ്? അവിടെ ഇവിടെ നീരുണ്ട്, കുഴമ്പ് തേച്ചൊന്ന് കുളിക്കണം. ഇനിയിപ്പൊ കല്യാണം കഴിയുന്നവരെല്ലാരും കൂടെ ഉണ്ടാവുമല്ലോ. വിശദമായിട്ട് പരിചയപ്പെടാം. കാഞ്ചി, നമ്മുടെ ഔട്ട് ഹൗസ് കാണിച്ചു കൊടുക്ക്. ദൂരയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വിശ്രമിക്കട്ടെ. വന്നാട്ടെ. അല്ല, എല്ലാരും കൂടി ഒരു ഔട്ട് ഹൗസിലാണോ താമസിക്കുന്നത്? പിന്നല്ലാതെ അത് പറ്റത്തില്ല. കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്തവരുടെ കൂടെ താമസിക്കാൻ എന്നെ കിട്ടില്ല. അയ്യോ, എന്ത് അത്ഭുതം! ഞാൻ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിച്ചത് അളിയൻ ഇങ്ങോട്ട് പറഞ്ഞു. ഇതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇവിടെ അടുത്ത് ലോഡ്ജ് വല്ലതും ഉണ്ടോ? അയ്യോ, അതങ്ങ് ദൂരെ സിറ്റി പോണം. സിറ്റിയിലേക്ക് എന്ത് ദൂരം ഉണ്ട്? 10-35 കിലോമീറ്റർ ഉണ്ട്. അയ്യോ, അത്ര ഉള്ളേ. കാഞ്ചനാഥ, എന്താ ഇവിടെ? ആരാ ഇവരൊക്കെ? ഇവര് കല്യാണ ഡെക്കറേഷന് കേരളത്തിൽ നിന്ന് വന്നവരാ. ഓ, അപ്പടിയാ? കേരളാവിലെ എപ്പടി മഴ ഇരിക്ക? മഴയേ ഉള്ള, നല്ല ചൂടാ. ഇത് മുതലിയാരയ്യ കാലത്തൊട്ട് അനുഗ്രഹമാണ്. പുലികളെ കൊണ്ടുവന്നിരിക്ക. പുലി? പുലിക്കളിയാണ് ഉദ്ദേശിച്ചത്. അയ്യാവക്ക് പുലിക്കളി എന്ന് വെച്ചാൽ ജീവനാ. അതിനുവേണ്ടി ലക്ഷങ്ങൾ തുണിക്കും. പുലികളൊക്കെ പുറകെ വരും. ഇപ്പൊ ഒരു ആനയുണ്ട്. ആനയാ? എവിടെ? ആന ഇടഞ്ഞു നിക്കാ. ഇടഞ്ഞ ഏത് നിമിഷവും ചിഹ്നം വിളിച്ചിങ്ങി വരാം. ഞാൻ എപ്പോ വന്നാലും എപ്പടി വന്നാലും എന്റെ ബംഗ്ലാവിന്റെ മുറ്റത്ത് തന്നെ തളക്കണം. അത് ഇവരെ രണ്ടാളെയും തളക്കാനൊരു സ്ഥലം വേണം. തളക്കാനോ? അല്ല, താമസിപ്പിക്കാൻ. അതിന് എന്റെ ബംഗ്ലാവ് ഉണ്ടല്ലോ. അതെവിടെയാ? ദോ ആ കാണുന്നു. അവിടെ പെണ്ണുങ്ങളുണ്ടോ? ഉണ്ടല്ലോ, എന്റെ രണ്ട് ഭാര്യമാർ. ഓ, ആശ്വാസമായി, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാലോ. അയ്യാ, ഇവങ്ക വന്ന് നിത്യ ബ്രഹ്മചാരി. നാം എല്ലാം ഡീസന്റ് പാർട്ടീസ് അയ്യാ. സെപ്പറേറ്റ് അക്കോമഡേഷൻ കിടച്ചും. അപ്പടിയാ? കാഞ്ചിനാഥ, നീ ഇവങ്ങളെ എല്ലാം കൂട്ടിട്ട് പോങ്ക. നീങ്ക രണ്ടുപേരും എങ്കൂടെ വാങ്ങ. ഓക്കെ.